ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഫുഡ് റെസിപ്പി ആയിട്ടൊന്നല്ല കേട്ടൊന്ന്. നമ്മുടെ വീട്ടിൽ ഒരു വുഡ് പേക്കറിനെ കിട്ടി. അത് തീരെ വെയ്യായിരുന്നു. അതിന് എൻ്റെ മോൻ കാണിച്ചു തന്നതാണ്. നല്ല ഹൈറ്റുള്ള ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്. ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പരുന്തോ എന്താ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ അതിനെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ എന്നും അറിയില്ല കേട്ടോ. തീരെ പറക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ഒരേ കരച്ചിലായിരുന്നു ഇത്. അപ്പോൾ പാവം തോന്നിയിട്ട് ഞങ്ങൾ എൻ്റെ മോൻ തന്നെ ഒരു പാത്രത്തിലൊക്കെ ഇതിനെടുത്ത് കെടുത്തിയിട്ട് തീരെ വയ്യാന്ന് ഭയങ്കര ഉറക്കെ കരച്ചിലായിരുന്നു ഇത്. അങ്ങനെ എന്താണ് എൻ്റെ മോനും എൻ്റെ മോൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, നമ്മളെ അയൽപക്കത്തുള്ള കുറേ കുട്ടികൾ, ജസീം, അനു, ഇങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കുട്ടികളുണ്ടായിരുന്നു എൻ്റെ മോൻ്റെ കൂടെ. അവരൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ കൊടുത്തു നോക്കി. വെള്ളമൊന്നും കൊടുക്കുമ്പോഴൊന്നും കുടിക്കണില്ല. അങ്ങനെ പിന്നെ ഒരു സിറിഞ്ചൊക്കെ കൊടുന്നിട്ട് എന്താണ് അതിൽ വെള്ളം കൊടുത്തിട്ടോ. അപ്പോൾ വെള്ളം കൊടുത്തിട്ട് തീരെ വയ്യായിരുന്നു. അതിനിപ്പോൾ നോക്ക്, ആ വെള്ളമൊക്കെ കൊടുത്ത് ഇങ്ങനെ ആ സിറിഞ്ചിൽ കൂടെ വെള്ളമൊക്കെ കൊടുത്ത് നോക്കി നോക്കുമ്പോൾ അതിപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുവച്ച് നോക്കുമ്പോൾ അത് തെങ്ങമ്മൽ കൂടെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. പാവം തോന്നുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പക്ഷിയായാലും ഏതൊരു പക്ഷിയായാലും മൃഗങ്ങളായാലും നമ്മളൊന്നും അതിനെ അവോയ്ഡ് ചെയ്യരുത്. വെയ്യാൻ തോന്നിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എന്ത് ചെയ്യുക, വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ എന്താ കഴിക്കുന്നത് വെച്ചാൽ നമ്മൾ കൊടുക്കുക, അവോയ്ഡ് ചെയ്യരുത്. ഇവിടുത്തെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമായിരുന്നു. എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവരൊക്കെ അതിന് വെള്ളം കൊടുക്കാനും കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ കാര്യത്തിന്. ഇപ്പോൾ അതിന് പറ്റുന്ന പോലെ അതിങ്ങനെ പറന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ വരാം. ഓക്കെ, ബൈ.